ഹരേ കൃഷ്ണ. അൺസ്റ്റേബിൾ തന്നെ എഴുതി കാണിക്കണേ കേട്ടോ. ഹരേ കൃഷ്ണ. പറഞ്ഞാ മതി മാതാജി. കാണുന്നുണ്ടോ ഇപ്പൊ? കാണുന്നില്ല, പറഞ്ഞാ മതി പറയാ. മെസ്സേജ് ഇട്ടാ എല്ലാരും വന്നിരുന്നു. ധന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഭഗവാൻ പറയാണ്, എപ്പോഴും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തനായിട്ട് അല്ലെ, എപ്പോഴും ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്തുകൊണ്ടുള്ള ആ ഒരു അങ്ങനെയുള്ള ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭൃത്യൻ എനിക്ക് അതിനെ പോലെ പ്രിയങ്കരനായിട്ട് എനിക്ക് മറ്റൊരാൾ ഇനി ലോകത്ത് ഉണ്ടാവുകയുമില്ല എന്ന് പറയാണ് ശ്രീല പ്രഭുപാദിനെ പോലെയുള്ള ഭക്തര്. 70-ാമത്തെ ശ്ലോകം. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ്. ലാസ്റ്റ് ദിവസമായിട്ട് അയ്യോ കഷ്ടം, എനിക്ക് ഞാനൊന്നും കേട്ടില്ല. കേക്കണില്ല. പോയല്ലോ മാതാജി. മാതാജി കേൾക്കുന്നില്ല. മാതാജി ഒന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ നടത്തുന്ന ഈ സംഭാഷണം ഉണ്ടല്ലോ. എക്കോ വരുവാ? എക്കോ ആണോ? ഇതിന് മുമ്പ് പറഞ്ഞതൊന്നും കേട്ടില്ല മാതാജി. കുഴപ്പമില്ല, ഞാനേ ഒരു കാര്യം ചെയ്യാം. എന്താ ചെയ്യാ? എക്കോ ആണ്, എക്കോ. അവിടുത്തെ നെറ്റിന്റെ കുഴപ്പമാ. അതേന്നെ. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? കേൾക്കാം, കാണാം. കണ്ടില്ലേലും വേണ്ടുകയില്ല, കേക്കാം. കാണുന്നില്ല. സ്ക്രീൻ കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ട്, അതിലെ ആ വാചകങ്ങൾ കാണാം. അത് മതി. അപ്പൊ പറയാണ് 72-ാമത്തെ ശ്ലോകം. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? ആശാമാതാജിനെ ഇതാക്കട്ടെ കേട്ടോ, ഹോസ്റ്റ് ആക്കട്ടെ. അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ചോദിക്കുകയാണ്, നിനക്ക് അജ്ഞാനം കൊണ്ടുണ്ടായ സംശയങ്ങളൊക്കെ ഇപ്പൊ മാറിപ്പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനനോട് ചോദിച്ചു, നിന്റെ സംശയമൊക്കെ തീർന്നില്ലേ അർജുന എന്ന് ചോദിച്ചു. അപ്പൊ അർജുനൻ പറഞ്ഞു, ഉവ്വ കൃഷ്ണ, പ്രിയപ്പെട്ട കൃഷ്ണ, അച്യുത, എന്റെ വ്യാമോഹമൊക്കെ തീർന്നു. എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. ഇപ്രകാരം ഇപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ ധൃതരാഷ്ട്രർക്ക്. പറയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു.
യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അവിടെയുള്ള നടന്ന കൃഷ്ണാർജുനന്മാർ തമ്മിലുള്ള സംഭാഷണം സഞ്ജയൻ വ്യക്തമായിട്ട് കേട്ടു. അങ്ങനെ അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു എന്നാ പറയണേ. പിന്നെ പറയാണ്, ഈ യോഗേശ്വരനാണ് ഭഗവാൻ, ആ കൃഷ്ണൻ അർജുനന് പരമരഹസ്യമായിട്ടുള്ള ഈ യോഗങ്ങൾ ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ സഞ്ജയന് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. എങ്ങനെയാ? ദിവ്യ ചക്ഷുസ് നൽകിയത് കൊണ്ട് അല്ലേ? അപ്പോ കൃഷ്ണ അർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ എന്ന് പറയാണ്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു എന്ന് പറയാണ്. ഇനി അവസാനത്തെ ശ്ലോകം ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകാണ്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ പറയാണ്. കേൾക്കണില്ല മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? ആ കേൾക്കണ്ട്. കേൾക്കാം. അപ്പൊ പ്രധാനപ്പെട്ട 78ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കുന്നത്. അതിൽ പറയണത് എന്താ? എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന്. അപ്പോ സഞ്ജയന്റെ അഭിപ്രായം, സഞ്ജയൻ എന്താ പറയണത്? സഞ്ജയൻ പറയാണ്, എവിടെയാണോ യോഗീശ്വരനായ കൃഷ്ണൻ ഉള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെ തന്നെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്. അങ്ങനെ 78ാമത്തെ ശ്ലോകത്തോടു കൂടി നമ്മളുടെ 18ാമത്തെ അധ്യായം സമാപിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ 3 മണിയുടെ ക്ലാസ്സിന്റെ ഇത് റെക്കോർഡ് നിങ്ങൾക്ക് ഇട്ടുതരാം. ഇതാകെ ഗഡ്ബഡാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ 3 മണിയുടെ ക്ലാസ്സിന്റെ റെക്കോർഡ് ഗ്രൂപ്പിൽ ഇട്ടുതരാം. അത് കേൾക്കുമ്പോൾ ഒരു ക്ലാരിറ്റി ഉണ്ടാവും നിങ്ങൾക്ക്. അല്ലാതെ ഇത് വളരെ മോശമായി പോയി. അപ്പൊ ഇനി ഗീതാ മാഹാത്മ്യം ഒന്ന് അവസാനമായിട്ട് നമുക്ക് നോക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേത് പ്രേത പുമാൻ വിഷ്ണുപദമവാപ്നോതി ഭയശോകാദിവർജിത. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകാദികളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പൂകും. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച പറയാണ്. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാംഭസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്കുമാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. ഗീതാസു ഗീതാ കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? നമുക്ക് മറ്റുള്ള ശാസ്ത്രങ്ങളൊന്നും ആവശ്യമില്ല. ഭഗവത്ഗീത ഒരേ ഒരു ഗ്രന്ഥം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണോർ വക്ത്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്നും പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകില്ല.
ഏകം ശാസ്ത്രം ദേവകീപുത്രഗീതം ഏകോ ദേവോ ദേവകീപുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീതയും ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനും ഒരേ ഒരു മന്ത്രം അവന്റെ നാമവും ഒരേ ഒരു കർമ്മം അവന്റെ സേവയുമാകുന്നു. ഇപ്പോ ഭഗവാന്റെ ആ ഉപദേശം ആയിട്ടുള്ള ഭഗവത്ഗീത മാത്രം നമ്മള് പഠിച്ചാ മതി. ഭഗവാന്റെ നാമം ജപിക്കുക അല്ലെ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഒരേ ഒരു കർമ്മം ചെയ്താൽ മതി, ഭക്തിയുത ഭഗവത് സേവനം ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ ശ്രേയസ്സും ഉണ്ടാവും എന്ന് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ആശാ മാതാജി, ഈ ലൈവ് ഇപ്പോഴുണ്ടോ? ആ മാതാജി, ഞാൻ ഓൾറെഡി ഇട്ടു 2 ലൈവും. അതെ, ഇപ്പോഴും ലൈവ് ഇപ്പോഴും കണ്ടിന്യൂ ആണോ? അതെ മാതാജി, the content of അതെയോ? this meeting is being sent ഞാനിപ്പോ to you. ഫോണിലാണ് ഉള്ളതേ, ഫോണിലാ കേറിക്കണേ. ആ മാതാജി, ഉണ്ട്, ഓൾറെഡി ഉണ്ട്. ആ, അപ്പോ ക്വസ്റ്റ്യൻ ആൻസർ നോക്കൂ. എന്നാല് ക്വസ്റ്റ്യൻ ആൻസർ വായിക്കൂ, എഴുതിയവരാ വായിക്കൂ. സന്യാസം, ത്യാഗം എന്നിവ എന്തിനാണെന്നാണ് ആരാ ഭഗവാൻ വായിക്കുക? പറയുന്നത്? എന്താ? സന്യാസം, ത്യാഗം എന്നിവ എന്തിനാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ആ, ഭൗതിക എന്തിനാണ്? വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസം, സർവകർമ്മങ്ങളെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗവും. ആ, കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കലാണ് സന്യാസം, കർമ്മഫലം ഉപേക്ഷിക്കല് ത്യാഗം. അടുത്തത് ശ്ലോകം 5 എന്താണ് പറയുന്നത്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത്. അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ്. അതെ. എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? ഭൗതിക ആർത്തിയില്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ. അതെ. സാത്വികമായ ബുദ്ധി എന്നാൽ എന്ത്? ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ആ, അതെ. ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും, അതെ അതെ, അതന്നെയാണ് സാത്വിക ബുദ്ധി. അടുത്തത് ശ്ലോകം 65 എന്താണ് ഭഗവാൻ പറയുന്നത്? എന്താ പറഞ്ഞേ? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാം. അതെ അതെ. സഞ്ജയൻ അവസാനം പറഞ്ഞ അഭിപ്രായം എന്താണ്? എന്താ പറഞ്ഞേ? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ആ, അതെ, ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അതാണ് ഭഗവാൻ പറഞ്ഞത്. മാതാജി 4ന്റെ ആൻസർ ഒന്നുകൂടി പറഞ്ഞുതരോ? ഞാൻ എഴുതിയത് മാറിപ്പോയി. ഒന്ന് പറഞ്ഞു കൊടുക്കോ ആരെങ്കിലും? ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ. 3 മണിയുടെ ക്ലാസ്സിന്റെ റെക്കോർഡ് ഇട്ട് തരാം, അത് കേട്ടാൽ മതി കേട്ടോ. അത് ഒന്ന് കേട്ടാൽ മതി. അപ്പൊ ആ എന്താ പറയാ, കൺക്ലൂഡിങ് പാരഗ്രാഫ് ഒക്കെ നന്നായിട്ട് അതിലാ പറഞ്ഞിരിക്കണേ. ഇതിലതൊന്നും പറയാൻ പറ്റില്ല, നെറ്റ് ഇഷ്യൂ കാരണത്താലേ.
അപ്പൊ നിങ്ങൾ മറ്റേത് ശ്രദ്ധിച്ചാ മതി കേട്ടോ. ആയിക്കോട്ടെ മാതാജി. നാളെ അടുത്ത ലെവൽ എപ്പോഴാ തുടങ്ങുക? ഉടനെ നാളെ പരീക്ഷ കഴിഞ്ഞാൽ മറ്റന്നാ നമ്മള് സത്സംഗം, നമുക്ക് തമ്മിലൊന്ന് പരിചയപ്പെടണ്ടേ. ആ. അങ്ങനെ സത്സംഗമാണ് മറ്റന്നാ. ബുധനാഴ്ച നമ്മള് ലെവൽ 2 ആരംഭിക്കുകയാണ്. മാതാജി പുതിയ ബാച്ചിൽ ഫസ്റ്റിൽ തുടങ്ങുന്ന ബാച്ച് നമുക്ക് വേറൊരാൾ കൂടി ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ക്ലാസ്സിന് എപ്പോഴാ? ഇതുവരെ പഠിക്കാത്തവര് അല്ലെ, അവര് മാർച്ച് 9-ാം തീയതി തുടങ്ങണ ബാച്ചിൽ ചേരട്ടെ. അതെ അല്ലെ, ഇതിനകത്ത് അറിയിക്കൂലേ? ഇതിനകത്ത് അറിയിക്കും കേട്ടോ. ലെവൽ 2 എന്തോ മാതാജി പഠിപ്പിക്കുന്നു? ഭഗവത്ഗീത തന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഫാസ്റ്റ് ആയിട്ടും അല്ലേ, ഒരു ചാപ്റ്റർ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഓടിച്ച് പഠിച്ചു പോയി. മാതാജി തന്നെയാ ക്ലാസ് എടുക്കുക? അതെ. അത് കുറച്ചുകൂടെ ടൈം എടുത്ത് പഠിക്കാൻ. ഈ ടീച്ചർ മടുത്തോ? നിങ്ങക്ക് വേറെ ആള് വേണോ? വേണ്ട മാതാജി. ആണോന്ന് ചോദിച്ചതാ. വേണ്ട, മതി. അപ്പൊ പരീക്ഷ സിമ്പിൾ ആയിട്ട് പരീക്ഷ ഉണ്ടാവുള്ളൂ, ടഫ് ഒന്നും അല്ല. പിന്നെ അതൊരു ഫോർമാലിറ്റി ആണ്. സർട്ടിഫിക്കറ്റ് വേണ്ടവര് മാത്രം പരീക്ഷ എഴുതാം. ഇനിയിപ്പോ ഒട്ടും എഴുതാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടുള്ളവര് വിട്ടുകളഞ്ഞേക്കൂ. സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ പരീക്ഷയിൽ അറ്റംപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഒരു ഫോർമാലിറ്റി ആണ്. അതല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അല്ലാണ്ട് DBAR ഒന്നും ചെയ്യില്ല. ഇത് വലിയ IAS എക്സാം ഒന്നും അല്ല. നമ്മൾ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ കയറാൻ പറ്റൂലേ? എന്താ? പരീക്ഷയിൽ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്ത ലെവൽ 2 ക്ലാസ്സിൽ കയറാൻ പറ്റൂലേ? ഉവ്വ് സാധിക്കും. ഇപ്പൊ എന്തെങ്കിലും കാരണവശാലും കൊണ്ട് ചിലപ്പോ പരീക്ഷ എഴുതുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ പ്രായത്തിന്റെയും നമ്മളെ ഓരോ നമുക്ക് ഓർമ്മശക്തി കിട്ടുന്നില്ല, ഓരോ പേരുകൾ മനസ്സിൽ നിൽക്കുന്നില്ല. അപ്പൊ പരീക്ഷ അറ്റൻഡ് ചെയ്തോളൂ. എന്നാ ഇത്രയും ക്ലാസ് അറ്റൻഡ് ചെയ്തതല്ലേ, അപ്പൊ പരീക്ഷയും എഴുതിക്കോളൂ. മാർക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെതായ ഓരോ ഫോർമാലിറ്റീസ് ഉണ്ടല്ലോ ഇപ്പൊ പരീക്ഷ എഴുതുമ്പോഴും അതിൻ്റെതായ. അപ്പൊ നമുക്ക് പ്രായത്തിന്റെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് അതൊന്നും ഓർമ്മ കിട്ടുന്നില്ല, പേര് നിൽക്കുന്നില്ല തീരെ. അപ്പൊ നമുക്കത് നമുക്കിപ്പോ മാർക്ക് ഡൗൺ കുറയുമ്പോ നമുക്കതൊരു നമുക്ക് നമ്മുടേതായ ഒരു വിഷമം ഉണ്ടാവും. 1 മാർക്ക് കിട്ടിയാലും മതി കേട്ടോ. ഒന്നും വിഷമിക്കണ്ട. മാതാജി ധൈര്യമായിട്ട് എഴുതിക്കോളൂ. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. എത്ര മണിക്കായിരിക്കും ഇതേപോലെ തന്നെ 7 മണിക്ക് തന്നെ നമ്മുടെ സമയം. എഴുതാൻ ഒരു സംശയം, അതിൽ ചേരാൻ പറ്റില്ലേ? അടുത്തേല് ചേർന്നോളൂ. സർട്ടിഫിക്കറ്റ് ലെവൽ 1ന്റെ സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ പരീക്ഷ എഴുതണം എന്നുള്ളതാണ് നിയമം. ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും അല്ലേ? ചെറിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കില്ലേ? അപ്പൊ വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കുമോ ചോദിക്കാം. ഇല്ല, നെവർ. ഒരു വാക്ക് അതും നിങ്ങൾക്ക് ഓപ്ഷൻ തരും. ഓപ്ഷൻ തന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം ക്വസ്റ്റ്യൻ നമ്പർ എഴുതുക, ആ ശരി ഉത്തരം എഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ എഴുതുക, അതിന്റെ ശരി ഉത്തരം എഴുതുക. അത്രേ ഉള്ളൂ. എഴുതണോ അതോ ഇതിൽ തന്നെ ഇത് ചെയ്യാനുള്ളതുണ്ടാവോ? മൊബൈൽ തന്നെ? അല്ലല്ല, ഒരു പേപ്പറും പേനയും കയ്യിൽ വെക്കണം. 18 അധ്യായത്തിൽ നിന്ന് ഉണ്ടാവോ ക്വസ്റ്റ്യൻ? 18 ഇല്ല, 10 ക്വസ്റ്റ്യനേ ആകെ ഉണ്ടാവുള്ളൂ. 18 അധ്യായത്തിൽ നിന്ന് എടുക്കാനുള്ളതില്ലല്ലോ. 10 ക്വസ്റ്റ്യൻ 18 അധ്യായത്തിൽ നിന്ന് ഉണ്ടാവോ? 18 അധ്യായത്തിൽ ഏത് അധ്യായത്തിൽ നിന്നെന്ന് പറയാൻ പറ്റില്ല. ആകെ 10 ക്വസ്റ്റ്യനേ ഉണ്ടാവുള്ളൂ. ലീവ് ആവട്ടെ മാതാജി? എന്താ? ലീവ് ആയിക്കോട്ടെ? ഒന്നും കൂടി പറയോ? ലീവ് ആയിക്കോട്ടെ മാതാജി? ലീവ് ആയിക്കോളൂ. മാതാജി ഒരു സംശയം ചോദിക്കട്ടെ? മാതാജി, റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് തന്നെയാണ് ABCD ഫോർമുല? അതല്ല, അത് രണ്ടും വ്യത്യാസമുണ്ട് അല്ലേ, കുറച്ച് വ്യത്യാസമുണ്ട്. റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞാല് നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. ABCD പറഞ്ഞ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, ബുക്സ്, ചാന്റിങ്, ഡയറ്റ്.
മാതാജി അത് ഒന്നുകൂടി ക്ലിയർ ആക്കും, ഒന്നുകൂടി നിർത്തി പറയോ? നോ മീറ്റ് ഈറ്റിംഗ്. ആ റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് മാംസഭക്ഷണം ഒന്നുകൂടെ പറ. മാംസഭക്ഷണമൊക്കെ ഒഴിവാക്കുക. നോ നോ ഇൻടോക്സിക്കേഷൻ, ലഹരി Into പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഗാംബ്ലിംഗ് ഇല്ലാണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചൂതുകളി. ചൂതുകളി വേണ്ട. പിന്നെ അവിഹിത ബന്ധങ്ങൾ പാടില്ല. മാതാജി ഒരു സംശയം ഉണ്ടായിരുന്നു, ചോദിച്ചോട്ടെ? നാളെ ഇപ്പൊ 7 മണിക്ക് പരീക്ഷ എഴുതാൻ അഥവാ പറ്റിയില്ലെങ്കിൽ എപ്പോ എഴുതാൻ പറ്റും അടുത്ത ഇതിലായിട്ട്? പിന്നെ നാളെ തന്നെ രാത്രി 8:30 എഴുതാമോ? എഴുതാൻ പറ്റും. 8:30 ബാച്ചിന്റെ കൂടെ എഴുതിക്കോളൂ. ഓക്കെ മാതാജി, ശരി. ഹരേ കൃഷ്ണ. ആശ മാതാജി അതൊന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ, 8:30 പോയി എഴുതണവരുടെ. മാതാജിയുടെ പേരെന്താ മാതാജി? ഹരേ കൃഷ്ണ. മിനി കൃഷ്ണ. മിനി കൃഷ്ണ. മിനി കൃഷ്ണ. ശരി, ഞാൻ നോട്ട് ചെയ്തേക്കാം. ശരി മാതാജി. മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. സ്ഥിരപ്രജ്ഞൻ ആരാണ്? ലീവ് ചെയ്യുന്നു. സ്ഥിരപ്രജ്ഞൻ ആരാണ്? സ്ഥിതപ്രജ്ഞൻ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. എന്ന് വെച്ചാല് ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവര്. നമ്മളുടെയൊക്കെ ഇന്ദ്രിയങ്ങൾ ഓരോ വിഷയങ്ങളുടെ, കണ്ണ് നല്ല നല്ല വസ്തുക്കൾ കാണുമ്പോ അതിന്റെ പിന്നാലെ, അല്ലെ? ചെവി നല്ലത് കേൾക്കണ അതിന്റെ പിന്നാലെ, പാട്ട് കേട്ടാ എത്ര കേട്ടാ മതിയാവും. അതുപോലെ രുചിയുടെ പിന്നാലെ നമ്മളുടെ നാവ്. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും അവയുടെ വിഷയങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ 5 ഇന്ദ്രിയങ്ങളും പവർഫുൾ ആണ്, പക്ഷെ നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മൾ ഇരിക്കണം. അപ്പോ അങ്ങനെ ഇന്ദ്രിയങ്ങളെയൊക്കെ പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ നിയന്ത്രിക്കാനാവില്ല. അവയെ ഭഗവത് സേവന നിരതമാക്കണം. അപ്പോഴാണ് അവ നിയന്ത്രണത്തിൽ വരുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? കണ്ണുകൊണ്ട് ഭഗവാന്റെ രൂപം കാണാനും ഭഗവത് കാര്യങ്ങൾ വായിച്ചറിയാനും ഒക്കെ കണ്ണ് ഉപയോഗിക്കുക. അതുപോലെ ചെവി കൊണ്ട് ഭഗവത് കീർത്തനങ്ങള്, ഭഗവത് കഥകളൊക്കെ എവിടുന്നാണോ ശ്രവിക്കാൻ പറ്റുക അതൊക്കെ ചെയ്യുക. അതുപോലെ ഭഗവാന്റെ കീർത്തനങ്ങൾ നമ്മൾ വായി കൊണ്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ആ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിതമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്നൊക്കെ പിന്മാറ്റാൻ കഴിവ് നേടിയ ആളാണ് സ്ഥിതപ്രജ്ഞൻ. അയാളുടെ പ്രജ്ഞ ആ സ്ഥിരമായ ഒന്നുണ്ട്, സത്യമായത്, അതിലുറച്ചു, അല്ലേ? ഭഗവാനിൽ ഉറച്ചു അയാളുടെ ആ ബോധം, ബുദ്ധി. അതാണ്. പിന്നെന്തെങ്കിലും? ഇനി നമുക്ക് അടുത്ത ലെവലിലും സംശയങ്ങളും ചോദ്യങ്ങളും. ഹരികൃഷ്ണ മാതാജി, നമ്മൾ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ പേപ്പറിൽ എഴുതിയിട്ട് അത് ഫോട്ടോ എടുത്ത് അയച്ചു തരുവാണോ വേണ്ടത്? വേണ്ട, അതൊക്കെ ഒരു ടെക്നിക്ക് ഉണ്ട്, അതാകുമ്പോ നേരം പറഞ്ഞു തരാം. വെറും സിമ്പിൾ ടെക്നിക്കാണ്. ഓക്കെ. പിന്നെന്തെങ്കിലും? ഒന്നുമില്ല, പരീക്ഷ വെറുതെ ഒരു പേര് മാത്രമേ ഉള്ളൂ, ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പരീക്ഷ വിചാരിച്ചിട്ട് ഉറക്കം പോവല്ലോ മാതാജി. പരീക്ഷ വിചാരിച്ചിട്ട് ഉറക്കം പോവല്ലോ. ഈ പരീക്ഷ പാസ്സായില്ലെങ്കിൽ ഒരു കൊല്ലമൊന്നും നഷ്ടപ്പെടാൻ പോണില്ല. കൃഷ്ണ, നമുക്ക് ഒരു കൊല്ലം പോയിട്ട് ഒരു ദിവസം ആയുസ് കിട്ടണേന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ പരീക്ഷയ്ക്ക് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീത മാതാജി.
ഓരോരോ മാതാജിമാരെ നമുക്കിപ്പോ പരിചയപ്പെടാം അല്ലേ? എന്താ പേര്? എന്താ മിണ്ടാത്തെ? എന്താ പേര് നിങ്ങളെ? ഇപ്പൊ ഇത് രാജശ്രീ മാതാജി, ഇത് മനസ്സിലായി. ഇപ്പൊ ഇത് ഈ മാതാജി ആര്? ഇപ്പൊ ഓ മനസ്സിലായില്ല, പറയൂ. കേട്ടില്ല. ഹരേ കൃഷ്ണ മാതാജി, എന്താ മിണ്ടാത്തേന്ന് ചോദിക്കുന്നേ. എന്റെ പേരാണോ? എന്റെ പേര് രാജശ്രീ. രാജശ്രീ, അത് ഞാൻ പറഞ്ഞു. ഈ മാതാജിയുടെ പേര് രാജശ്രീ. ഇന്നലെ നമ്മള് ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചു, വർത്താനം പറഞ്ഞു. ഇപ്പൊ സ്ക്രീനിൽ കണ്ട മാതാജിയുടെ പേരെന്താ? സുശീല. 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 എവിടെയാ നിങ്ങളെ? പറയുന്നുണ്ട് മാതാജി കേൾക്കുന്നില്ല. പത്തനംതിട്ട. പത്തനംതിട്ട. നല്ലത്. നമുക്ക് അങ്ങനെയല്ലേ പരിചയപ്പെടാൻ പറ്റുള്ളൂ അല്ലെ? ഇത്രയും 18 ദിവസത്തെ ക്ലാസ്സില് ഒന്നും ഓർമ്മ നിൽക്കുന്നില്ല. അതൊക്കെ നമുക്ക് ഓർമ്മ ദൈവം തരും. അങ്ങനെ പ്രാർത്ഥിക്കാം. ഓക്കെ. രാജശ്രീ മാതാജിയുടെ ഹെൽപ്പ് നാളെ